ഇന്നപ്പോൾ ഡാഡി സ്പെഷ്യലാണേ. അതിനായി 4 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 4 5 എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പ് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും ഒരു മീഡിയം സൈസ് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടാം, പെട്ടെന്ന് വഴന്ന് കിട്ടും. അത് നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ആഡ് ചെയ്യാം. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് വരുമ്പോൾ അതിലേക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. നല്ല മൂത്ത സ്മെല്ല് വരൂലേ, ആ ടൈമിൽ നമുക്ക് കണ്ടില്ലേ ഈ ഒരു ചെറിയ സൈസ് ഗ്ലാസ്സിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി തിളപ്പിച്ച് തീ കൂട്ടി വെച്ചോളൂ. എന്നിട്ട് ഈ ഒരു പാകമായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് സിമ്പിളാണ്. എങ്ങനെയാണോ നോർമലി നമ്മൾ ചിക്കി വറുക്കുന്നത് അതുപോലെ ചിക്കി വറുക്കുക. ആൻഡ് നല്ലപോലെ ഡ്രൈ ആവണേ. ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു പരുവവും. അപ്പം നല്ല ടേസ്റ്റി അല്ലേ? ഹാ, ടാറ്റാ.